ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ ചുക്കയുടെ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വീട്ടിൽ നല്ല രുചികരമായി തന്നെ തയ്യാറാക്കാം. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഏകദേശം 1 കിലോയ്ക്കടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അതേപോലെ ഒരു ടേബിൾ സ്പൂണോളം നല്ല കട്ട തൈരും കൂടെ ചേർത്തിട്ടുണ്ട്. ഈ കട്ട തൈരും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ചേർത്ത് നമുക്ക് ഈ ചിക്കനെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ സാധനങ്ങളെല്ലാം നന്നായിട്ട് പിടിക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം എന്ന് പറയുന്നത്. എന്നതിന് ശേഷം ഇത് നമുക്കൊന്ന് അരമണിക്കൂറോളം ഒന്ന് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് ചിക്കനിലേക്ക് ഇതൊക്കെ നന്നായിട്ട് പിടിക്കും. പിന്നെ ഇതിലേക്ക് ഞാനൊരു 4 മീഡിയം സൈസ് സവാള, ഒരു കൂട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 4 തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാള നമുക്കൊന്ന് ആദ്യം തന്നെ നമുക്ക് നല്ല നേരിയതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സവാള നന്നായിട്ട് ഫ്രൈ എടുക്കണം ആദ്യം തന്നെ. ഇത് നമ്മൾ അവസാനമാണ് നമ്മുടെ ചിക്കനിൽ ചേർക്കുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇതായത് 4 സവാളയും ഞാൻ നന്നായിട്ട് നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കിത് ഈ 4 സവാളയും നമുക്കൊരു 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് വറുത്ത് കോരാം. ആദ്യം തന്നെ നമുക്കൊരു ബാച്ച് ഇട്ട് കൊടുക്കാം. അതിലേക്ക് എപ്പോഴും നമ്മൾ സവാള ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കരുത്. ജസ്റ്റ് ആ കൂടി നിൽക്കുന്നതിനൊന്നേ മാറ്റി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നതിന് ശേഷമേ നമ്മളതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം സവാള അല്ലെങ്കിൽ പെട്ടെന്നൊരു കുഴച്ചിൽ വരും. ഇങ്ങനെയാകുമ്പോൾ സവാള പെട്ടെന്ന് തന്നെ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും. വേണമെങ്കിൽ നമുക്കൊരല്പം അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. അങ്ങനെ ഇത് ആദ്യം ഇട്ട സവാള എല്ലാം ഞാൻ അതുപോലെ ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ബാച്ചും ഇതേപോലെ ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ വറുത്ത് കോരി അങ്ങനെ 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ സവാള എല്ലാം വറുത്ത് കോരിയെടുത്തത്. എന്നതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഇതിനെല്ലാം ഞാനൊന്ന് പരത്തി വെച്ചു. എല്ലാം കൂട്ടിയിടാതെ നന്നായിട്ട് നമുക്കൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. കാരണം അത് ഒന്നിച്ച് നിൽക്കുമ്പോൾ അതൊരു കുഴച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് നമുക്കിനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ സവാള വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എടുക്കണ്ട, കാരണം നമ്മുടെ സവാളയിലൊക്കെ തന്നെ നല്ല വെളിച്ചെണ്ണയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് 3 ടേബിൾ സ്പൂൺ തന്നെ ധാരാളം മതിയാകും. അതിലേക്ക് ഞാൻ ചതച്ച് വെച്ച 1 ടീസ്പൂൺ ഇഞ്ചിയാണേ. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കഴിയുന്ന സമയത്ത് നമുക്ക് അടുത്തതായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ടാവും നമ്മുടെ വെളുത്തുള്ളി. ഇതും കൂടി ഇത് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ടതിന് ശേഷം ഇതും കൂടെ ചേർത്തൊന്ന് ഇളക്കണം. അപ്പോഴേക്കും ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ഞാനൊരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷമാണ് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ്. അങ്ങനെ 1.5 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണാണ് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി പൗഡർ, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഈ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഈ അരിഞ്ഞ് വെച്ച 4 തക്കാളിയും മീഡിയം സൈസ് തക്കാളിയായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ചെറിയ തീയിൽ വേവിച്ചിട്ട് ഈ തക്കാളിയും ഈ മസാലയും എല്ലാം കൂടെ നന്നായി കുഴഞ്ഞ് ബ്ലെൻഡായി കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് തിരി താഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഇളക്കി കൊടുത്തിരുന്നു. അത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ചിലപ്പം നമുക്ക് അത് വെള്ളം ഒട്ടും ഇല്ലാതെ ഡ്രൈ ആയി പോകാതില്ല. അപ്പോൾ പിന്നെ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഈ പരുവാണേ. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത്
നന്നായിട്ട് നമുക്കിതൊന്ന് ഈ അരപ്പ് ഈ ചിക്കനിലൊക്കെ പിടിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഈ മസാലകളെല്ലാം ഒന്ന് പുരളണം. എന്നതിന് ശേഷം നമുക്കിത് വീണ്ടും അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റോളം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ലോയിലേക്ക് ആക്കിയിട്ട് ഒരു 10 മിനിറ്റോളം നമുക്കിത് ചിക്കൻ വേവുന്നത് വരെ, അത് ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം അനുസരിച്ചായിരിക്കും. പിന്നെ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ 1 ടീസ്പൂൺ ജീരകം, പെരുംജീരകം പൊടിച്ചതാണേ, അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ കസ്തൂരി മേത്തിയും കൂടിയാണ് ഇട്ട് കൊടുത്തത്. ഈ കസ്തൂരി മേത്തി ഓപ്ഷനിലാണ്, പക്ഷേ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ചിക്കൻ ചുക്കയ്ക്ക്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇത് വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റോളം അങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം തുറന്ന് നോക്കുക. തുറക്കുമ്പോൾ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ആ കസ്തൂരി മേത്തിയുടെയും പെരുംജീരകത്തിൻ്റെയും ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നന്നായി ഇളക്കി കൊടുത്തു. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കനിലെ വെള്ളമെല്ലാം, നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, ചിക്കനിലുള്ള വെള്ളം തന്നെയാണ് ഇതിൽ വെന്തെടുത്തത്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്ത് ഈ സവാള ഒന്ന് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഈ സവാള എല്ലാ ചിക്കനിലും എല്ലാം ഒന്ന് പിടിക്കുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് വീണ്ടും നമുക്ക് അടച്ചു വെക്കണേ, ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ അതാ ഈ സവാളയും കൂടെ ചേർത്തപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. എല്ലാ ഫ്ലേവറും കൂടെ ആയപ്പം ഒരു വല്ലാത്തൊരു സ്മെല്ല് വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കിയെടുക്കാം. ഈ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കൊള്ളണേ. അപ്പോൾ അതാ വീണ്ടും അടച്ചു വെച്ചു ഒരു 5 മിനിറ്റോളം നമുക്കിങ്ങനെ വയ്ക്കാം. അതിനുശേഷം നമ്മൾ തുറന്ന് നോക്കിയപ്പം ഇതിന് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇതിലും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചിക്കൻ്റെ വെള്ളം കുറച്ചും കൂടെ വറ്റിക്കുന്നത് കുറയ്ക്കാം. എന്നിട്ട് നമ്മൾ സവാള ചേർത്ത് കൊടുത്താൽ മതി. അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഒരു 2 തണ്ടും കൂടെ കരിവേപ്പില ഒന്ന് മുറിച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. നമ്മുടെ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് അവിടെ വെറുതെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു നമുക്കതൊന്ന് അടച്ചു വയ്ക്കാം. അരമണിക്കൂർ സമയമുണ്ടെങ്കിൽ നമുക്ക് അത്രയും ചെയ്യാം. നമുക്ക് എത്രയാണോ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സമയം അതൊന്ന് അവിടെ അടച്ചിട്ടേക്കുക. പിന്നെ നമ്മൾ ഇതാ സെർവ് ചെയ്യാൻ പോവുകയാണ്. ഒരു സെർവിങ് പാത്രത്തിലേക്ക് നമുക്ക് ഈ ചിക്കനെ മാറ്റി കൊടുക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല രുചിയായിരുന്നു. ഞങ്ങളിത് പൊറോട്ടയുടെ കൂടെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അതാ നമുക്കിതൊന്ന് സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, ഇത് നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം ചിക്കൻ്റെ വെള്ളം മൊത്തം വറ്റിക്കാതെ കുറച്ചൊന്ന് ഉള്ളപ്പോൾ തന്നെ നമുക്ക് ഇതിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ചിക്കൻ ചുക്കയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ബൈ.